Shri Kiri Kunjikan CPM Shri George Padipaga, Madhyama Pravartakan Shri Shabu Prasad, Valathu Nirikshakan Ennivaran Adyam Shri Kiri Kunjikanan Lekke Shri Kiri Kunjikanan Endu Kondana Bharat Jodo Yatrayude Samapana Sammelanathil Pankedukkendathilla Ennoru Theerumanam CPM Kaikondathu. Bharat Jodo Yatra AICC Nadathunna Paripadiyana Parna. Avarude Partiyude Urghanathe Lakshyam Vechukondu Nadathunna Oru Yatrayanu. Ayatra, keratna ayam bicapo, namalalan jarce itu nello. Ayatra perdana ma itu, sangka periwarna politis sendiri aite, uru orientation nello ada ayam bicap. Kadang kerala tere, reaktor itu udin ngekuiyum. Walare reaktor yang mahir, Rahul Gandhi udah, ini jadi ilah prakaran enggak, beli rizin madhya manggil pengkili berkerica, udin pikuk cido, sahaja itu namuk ormain. Percaya jada, ini kerala tuh, wadakot pukun dorum adandai, Hindu tertinde agenda ilulah. Kaliyai, mari ini bodoh. Sebenarnya Rahul Gandhi, namun kalau orang kaya itu indoor lah tumbo. Sangka beri faham dengan ideologi itu samseri kalau ini. Yang datatraya om sitir petta Shiva bukti naya Brahmana yang anu makia. Parah itu. Ipo namun kalau orang kaya itu ini datatraya bawa kawan ekor cokelat lah ini Indian puraan anggal Indian mitu granda parah ini tu. Eventayum, Brahmanayum, Krishnaayum, samyojanam ulla. As samyojanam shakti ana shakti samyojanam te ana. Datatraya, apa orang itu kena kagum tu. Apa datatraya awalnya itu tidak sahaja karya mana Hindu yang atau tidak sahaja karya mana arsasa budi jiwa itu berani membuktikan. Di mana itu betulnya pura orang orang kehidupan mereka yang lain, awalnya parah ini adalah Shiva deim, Krishna deim, Rama deim sahaja karya. Adanya ada hal ini yang di sini. CPI yang itu kondan itu mana sila agat itu Sri Kathy Kunjikanan. Kenapa? CPI ini negara kelokatan ini, ini peribadi, binoy Vishu mulpadi di raja ini binoy Vishu ini peribadi ini samapan atau pelanggar samapan samelan atau pelanggar kemen itu orang agam dana agi cerita lah. Kela, pertesa astra berawai, biologi pula perum, dia astriya mai, CPI ko, alanggil mati alanggil perdi percaya partikel ko, BJP ke dia itu lori podo dia astriya campaign enam dek, apa peribadi pelanggar kemen itu ni, anggal ke awal tu orang terus lah. Tarasum hari ini, janggaluk hari ini rulah ya, ada guna ada tirulah, itu pun agaknya turunnya. Percaya CPM panggil katte, CPM korang kudi, sangka beri warna, ini dia itu lah samerat te, political ideological level ni sami bikin dana. Aduh, ini cara dia panggil kan, semua orang kerja macam tu. Kongres parti sih kiri kena ni lebar gak, janggaluk matra mana? Kongres sendiri itu yang kali kan. Kongres sendiri itu um perthara perta sahdiya perdesa, engkau abrida makka, engkau karya perda abrida enan, engkau kembali kaya guna. Uttar Pradesh itu perihal samsara engkau abrida, evade itu ciri kende. Kali ni assembly election le, abrida perdebatan dite voting le BJP kende perthara perta panggung icha party Kongres party ane lo. Egan cawuteri um agresi ada u bondi ciumu kondo, apa orang atatil, valiya sahdiya koran kiri kende kita tiran lo, voting le bulan ini naga nawastain dahide. Percuma UP le kanak-kanak kita mula charge itu lo dahil lo. Perdebatan party le sembuh cutulah IKM le ana, IKM engkau parai bukterne. Eh, yang kita urut parti itu adalah peribadi itu pula yang itu matra melalui kem ini BJP kediri itu, yojika bunda mekhara kita semua yang khusus itu untuk BJP itu dah vote kepada ego pikua itu adalah CPM ini adalah parti CPM korang kudi kerana Kongres ini rally program itu diri mereka itu tidak, yang kita kan tidak, yang kita ini adalah parti yang baru itu matra. Sheri, daya baik itu adalah Sri Kathy Kunjikanan, Sri George Padipaga kudi cerita, Sri George Padipaga yang itu kondo CPM samapan Bharat Jodo itu samapan samelan itu. Panggedukunila. Inilah cody itu nala uttaram. Shri Kathy Kunjikanan pakannya garinju. Sangka perwakar nederi ulla. Shaktamaya nila padakal Rahul Gandhiyo, Bharat Jodo Yatrayo, Swigiri kudundo. Inna karya til bodhyamila CPM ena samadhurutalam. Adu konda dana dale panggedukenda dila. AICC naratna parti perwadiil panggedukenda karya CPM nila. Niaya malle. Pertama otak tu ni ayam, entah mana gel, entah surut tu sri, kita kunjung pernah sakau, pernah kering gel, mana gel parti ke, hari ini le, orang ni ayam ni tahu tu ni pilih. Percaya, nama la, aluji kender kering. Itaram, perdesa asrama beramai, syarikat kapurat, India, rajim, awisya pernah, aru sausesha mai, rasmi sahaja diri hilir. Asahaja diri, mana barang itu, India le, orang perdebatan rasmi parti ke, mautcek ke. BJP itu, alanggil lah guru tu orang ni jadi Hindu tu, perdaya sastra, sastra dia neeridan kiri illa, ada tu, ini Lok Sabha terjadi pelikie, orang satu macam matra awasisi ke, orang besarlah perdaya percaya IKM, ader government minimum peribadi itu perihila aga, abah Allah itu negil BJP itu orang itu mukti sastra ini neeridan, talkali kama ayah, api praya pinjaman tu kalau tak mati wujud, orang agak lecet terorai, BJP tarik arah, alanggil BJP adikara tu lindan, agitin nartaga, alanggil lecet terorai. Jala tal peringgal orang beranak mengil
മുമ്പും യു പി എ പോലുള്ള പരീക്ഷണങ്ങളുടെ കാലഘട്ടത്തിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നും കോൺഗ്രസിന്റെ രാഷ്ട്രീയ സമീപനം ഇന്നത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. മാത്രമല്ല അന്ന് കോൺഗ്രസ് എന്താ പറയുക സാമ്പത്തിക നയമൊക്കെ അവതരിപ്പിച്ച് കുറെ കൂടി ഈ പറയുന്നതിനേക്കാൾ ശക്തമായ ആ ഒരു എന്താ പറയുക മുതലാളിത്ത സമീപനം സ്വീകരിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ നിലനിന്നിരുന്ന കാലമാണ്. ഉദാരീകരണവും ആഗോളീകരണവും ഒക്കെ വലിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ കാലഘട്ടത്തില് യു പി എ കോമൺ മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ കക്ഷികളെല്ലാം പുറത്ത് പിന്തുണച്ച രീതിയിൽ ഒരു യു പി എ അധികാരത്തിൽ വന്ന് നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം അതിനേക്കാൾ കൂടുതൽ പ്രശ്നമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഭാരത് ജോഡോ യാത്ര ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഭിന്നിപ്പിന്റെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും സ്ഥാനത്ത് യോജിപ്പിന്റെയും ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും ഒരു പുതിയ കാലഘട്ടത്ത് വിളംബരം ചെയ്യുക ആ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന മുദ്രാവാക്യമാണ് ആത്യന്തികമായിട്ട് രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്നത്. ഒരുപക്ഷെ ശ്രീ സഖാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ദത്താത്രേയ ആ ഒരു രീതിയിലുള്ള പ്രതിഹിന്ദുത്വം എന്ന് എപ്പോഴും സി പി എം വിശേഷിപ്പിക്കുന്ന രീതിയിലുള്ള ചില സമീപനങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ അങ്ങനെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാകാം. പക്ഷേ ഞാൻ വിചാരിക്കുന്ന അതിനൊക്കെ അപ്പുറത്ത് സി പി എമ്മിന് ഈ ജോഡോ യാത്രയിൽ നിന്ന് അകറ്റി നിർത്തുന്ന പ്രധാന ഘടകം ദേശീയ രാഷ്ട്രീയത്തെക്കാൾ കേരള രാഷ്ട്രീയമാണ് എന്നുള്ളത് ഒരു ഒരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. ഇവിടെ കോൺഗ്രസിന്റെ ജോഡോ യാത്രയിൽ പങ്കെടുക്കുക കോൺഗ്രസുമായിട്ട് ഒരു എന്താ പറയാ ആശ്ലേഷിക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നയത്തിലേക്ക് എത്തുക എന്ന് വന്നാൽ കേരളത്തിലെ കേരള രാഷ്ട്രീയത്തിൽ അത് സി പി എമ്മിനും കോൺഗ്രസിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പക്ഷെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുക സി പി എമ്മിന് തന്നെയാണ്. എന്തുകൊണ്ട് കോൺഗ്രസിനെ കേരളത്തിൽ എതിർക്കുന്നു? അങ്ങനെയാണെങ്കിൽ ദേശീയ തലത്തിൽ ഇപ്പൊ തന്നെ ത്രിപുരയിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ഒരു തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കി മത്സരിക്കാനുള്ള നീക്കം നടക്കുകയാണ്. അത് ഏകദേശം യാഥാർത്ഥ്യമാകുന്നിടത്തേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഡി എം കെ മുന്നണിയുടെ ഭാഗമാണ് യു പി കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും സി പി ഐയും ഒക്കെ പല സ്ഥലത്തും ആ രീതിയിൽ മുന്നണി രാഷ്ട്രീയത്തിൽ ഒരുമിച്ച് നിന്ന് പൊരുതുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്ന ആ ഒരു സംഗതിയുടെ സമാപന സമ്മേളനത്തിൽ മഹാഭൂരിപക്ഷം പ്രതിപക്ഷ സി പി ഐയുടെ അടക്കമുള്ള ഡി രാജയും വിനയ് വിശ്വ അടക്കമുള്ള ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു അവിടെ ചെന്നപ്പോ ശരിക്കും ഫറൂഖ് അബ്ദുള്ളയും മത്തി മുഹമ്മദ് ഇവരെല്ലാം പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇനിയും ഒട്ടേറെ നേതാക്കൾ അവിടെ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് ഈ സമാപന യാത്രയിൽ. തീർച്ചയായിട്ടും അതൊരു ഐക്യത്തിന്റെ വിളംബരമായി മാറും എന്നുള്ളതിന് എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെയെങ്കിലും അതൊരു പ്രതിപക്ഷ ഐക്യനിര രൂപപ്പെടുന്നുണ്ടോ എന്നൊരു ചോദ്യം ആ ചോദ്യമാണ് ഈ ചർച്ചയിലൂടെ ചോദിക്കാൻ ശ്രമിക്കുന്നത് ശ്രീ ജോർജ് പുടിപ്പാക. ദയവായി തുടരുക. ശ്രീ ഷാബു പ്രസാദ്, കഴിഞ്ഞ ദിവസം ബി ആർ എസിന്റെ റാലി നമ്മൾ തെലങ്കാനയിൽ കണ്ടു. ഈ പ്രതിപക്ഷ നേതൃനിരയൊക്കെ തന്നെയും കോൺഗ്രസ് ഒഴികെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ ഭാരത് ജോഡോ യാത്ര അവസാനിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം മെഹബൂബ മുഫ്തി അതിനെ സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു പ്രതിപക്ഷ ഐക്യനിര 2024 അടുത്ത വർഷം നിയമസഭ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഒരു പ്രതിപക്ഷ ഐക്യനിര രൂപപ്പെടുന്നുണ്ടോ രാജ്യത്ത്? അവർക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ഒരു ഐക്യ പ്രതിപക്ഷം എല്ലാം കൂടെ ഒറ്റക്കെട്ടായി നിന്ന് എന്താണ് ഇപ്പം 30 NDA മുന്നണിക്ക് കിട്ടിയിരിക്കുന്നത് 42% വോട്ടാണ്. സ്വാഭാവികമായിട്ടും മറ്റേ 58% വോട്ടും ഒരുമിച്ചിങ്ങ് വാങ്ങി അവിടെ നമ്മുടെ പിണറായി വിജയനോ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് പ്രധാനമന്ത്രിയായി അങ്ങനെ ഒരു സംയുക്ത പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി ആവണം എന്നൊക്കെ ആയി അങ്ങനെ ഒരു സംയുക്ത പ്രതിപക്ഷാധികാരത്തിൽ വരണം എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നമാണത്. അത് പിന്നെ ഏറെക്കാലമായി നടക്കുന്ന ഒരു സ്വപ്നവുമാണ്, നടക്കാതെ പോകുന്ന ഒരു സ്വപ്നവുമാണ്. കാര്യം ഇപ്പൊ എന്താ ഈ ഈ ഒരു ചെറിയ കാര്യത്തിൽ പോലും ഒന്ന് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കാത്ത ഇവർ എങ്ങനെ ഈ ബി ജെ പിയെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ ഐക്യ പ്രതിപക്ഷ നിര ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ വേറൊരു കാര്യം ഉണ്ടാ പറഞ്ഞാ ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന ആ ഒരൊറ്റ ലക്ഷ്യവുമായി ഒരു ഐക്യ പ്രതിപക്ഷമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടാക്കുമ്പം അതിന് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയോളജിക്കൽ ബേസിസ് ഉണ്ടാവണം ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ. എന്തുകൊണ്ട് ബി ജെ പിയെ ഒഴിവാക്കി അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ താഴെ ഇറക്കി എന്താണ് അരവിന്ദ് കെജ്രിവാളോ പിണറായി വിജയനോ ഓനോ രാഹുൽ ഗാന്ധിയോ ഒക്കെ പ്രധാനമന്ത്രി ആകണം ഇങ്ങനെയൊക്കെ ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള അതിശക്തമായ ഒരു ആശയ അടിത്തറ ആദർശ ബോധ്യം ഒക്കെ ഉണ്ടാവണം. അല്ലാതെ എല്ലാം കൂടെ ഇപ്പം ഈ ഓരോ ഷോ കാണിക്കാൻ വേണ്ടി ഇന്നലെ കഴിഞ്ഞ ദിവസം ഖമ്മത്ത്
ഇനിയിപ്പോ അതേ 30-ാം തീയതി ശ്രീനഗറില് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റേജ് ഷോ കാണിച്ചുകൊണ്ടൊന്നും ഇവിടെ ബി ജെ പി വടുത്തുയർത്തിയിരിക്കുന്ന ഈ അപ്രമാദിത്വത്തെ തകർക്കാനൊന്നും കഴിയില്ല. പിന്നെ സ്വപ്നം കാണാം, തീർച്ചയായിട്ടും ഈ രാജ്യം എല്ലാവർക്കും എന്താണ് ഈ പറഞ്ഞ പോലെ സ്വപ്നം കാണാനും തങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും തങ്ങളുടെ സ്വപ്നങ്ങളെ പ്രചരിപ്പിക്കാനും സ്വപ്നങ്ങളെ വിൽക്കാനും അല്ല അതല്ല ഈ ചോദ്യം അതല്ലല്ലോ ശ്രീ ഷാബു പ്രസാദ്. അതായത് ഈ പറയുന്നത് പോലെ ഒരു പ്രതിപക്ഷ ഐക്യനിര ഉണ്ടാകില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷ ഐക്യനിര ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഈ പറയുന്നത് പോലെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്നാണ് നിങ്ങൾ ഇപ്പോഴും ശക്തമായി വിശ്വസിക്കുന്നത്? അതിന് അപ്പുറത്തേക്ക് ബി ജെ പി ഇവിടെ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെക്കുന്നത് കൊണ്ട് ബി ജെ പി ഇനിയും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നൊക്കെയുള്ള ധാരണയൊന്നും വേണ്ടല്ലോ. കാരണം നമുക്കറിയാം എന്തൊക്കെയാണ് ഇപ്പോൾ ആളുകൾ കുറച്ചുകൂടി തിരിച്ചറിയുന്നുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ തന്നെയും തിരിച്ചറിയുന്നുണ്ട്. അപ്പോ നമുക്ക് നോക്കാം, അത് എന്തായാലും പൊതുതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ. പൊതുതെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം നമുക്ക് അത് ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി പറയാം. ബി ജെ പി പൊന്നു പൊന്നു പൊന്നുകൊണ്ടാണോ മോര് കൊണ്ടാണോ പുളിശ്ശേരി ഉണ്ടാക്കുന്നതെന്നോ അതൊക്കെ പറയുന്നില്ലേ. അൾട്ടിമേറ്റ്ലി ഇതൊക്കെ നിർണയിക്കുന്നത് എവിടെയാണ് അപർണ, അത് തെരഞ്ഞെടുപ്പ് വോട്ട് വെട്ടിയിലാണ് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇനിയും അപ്പോൾ ഇപ്പൊ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാര്യം ഇങ്ങനെ ഒരു അവർക്ക് ഒരു ഇതുവരെ അതായത് എല്ലാവരും പറയുന്നുണ്ട് ബി ജെ പിയെ പുറത്താക്കണം, ബി ജെ പിയെ പുറത്താക്കണം, നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യത്തിൽ പോലും ഒന്ന് ഒരുമിച്ച് നിൽക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. പിന്നെ കുഞ്ഞുകണ്ണ സഖാവിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇതേ നിങ്ങൾ തന്നെയല്ലേ സഖാവേ, അതായത് ഇപ്പോൾ ത്രിപുരയില് ഇവരുമായിട്ട് കോൺഗ്രസുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരൊറ്റ ഇലക്ഷനിൽ ഒന്ന് തോറ്റ് 5 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ഇപ്പൊ ഈ വിമർശിക്കുന്ന അല്ല ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ, അല്ലെങ്കിൽ മുന്നണി മാറ്റങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ കൂടിച്ചേരലുകളൊക്കെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആദ്യമായാണോ? അതുപോലല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ അങ്ങനത്തെ ഒരു സാധാരണ മാറ്റം അല്ല പറഞ്ഞ, ഒരു ഇലക്ഷനിൽ പരാജയപ്പെട്ടു, ശരി, ഇത്രയും നാൾ ഭരിച്ചിരുന്ന കക്ഷിയാണ്, ഒരു ഇലക്ഷനിൽ 42% വോട്ടുണ്ടായിരുന്നു അവിടെ, ആ ഒരു ഇലക്ഷനിൽ പരാജയപ്പെട്ട 5 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് തകർന്ന് നാശകോശമായി ഇത്രയും നാൾ ചീത്ത വിളിച്ചോണ്ടിരുന്ന കോൺഗ്രസിന്റെ അടുക്കളപ്പുറത്ത് പാത്രം കഴുകാൻ ചെല്ലേണ്ടി വന്നു എന്ന് പറയുന്ന അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. ആലോചിക്കും, കേവലം 5 വർഷം കൊണ്ട് ഒരൊറ്റ ഇലക്ഷനിൽ ഒന്ന് പരാജയപ്പെട്ടപ്പോഴേക്ക് ഒന്ന് ആലോചിച്ച് ആ ഗതികേട് ഈ ചരിത്രത്തിലെങ്ങും. ഇപ്പത്തെ പൊടിവാർ സാറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, എത്രയോ കാലത്തെ പത്രപ്രവർത്തന പരിചയമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം പറയട്ടെ, ഈ ഇത്ര ഗതികെട്ട ഒരവസ്ഥ ലോകത്ത് സി പി എം ഈ പറയുന്നത് പോലെ ദേശീയ തലത്തിൽ സി പി എം എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇതിനു മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വർഗീയതയ്ക്കും ഫാസിസത്തിനും ഒപ്പം എന്തായാലും സന്ധി ചേരാനില്ല, അല്ലാതെ ഫാസിസത്തിനെതിരെ വർഗീയതക്കെതിരെ നിൽക്കുന്ന ആരുമായും സന്ധി ചേരുന്നതിൽ സി പി എമ്മിന് ബുദ്ധിമുട്ടില്ല എന്നുള്ളത് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ശ്രീ ഷാബു പ്രസാദ്. അപ്പോ അതിന് ആ തരത്തിലൊന്നും പരിഹസിക്കേണ്ടതില്ല. ഈ പറയുന്നത് പോലെ അല്ല, ആ കാര്യത്തിലെങ്കിലും ഈ എങ്ങും തൊടാതെയുള്ള ഈ അഴകുഴമ്പൻ നിലപാടല്ലാതെ, ഞങ്ങളെ ആദ്യം ഇവിടെ ഭാരത് ജോഡോ യാത്ര തുടങ്ങിയ സമയത്ത് ഞങ്ങളെ വിമർശിച്ച് അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ലേ, ഞങ്ങൾക്ക് വേണ്ടേ ഇങ്ങനെയുള്ള ഈ എന്താണ് പറയുന്നത് ഇതുപോലെ? അതൊക്കെ ഒരു പാർട്ടിയുടെ വിവേചനാധികാരമാണ് സർ, അതൊക്കെ ഒരു പാർട്ടിയുടെ വിവേചനാധികാരമാണ്. കാരണം അതിൽ പങ്കെടുക്കണമോ അല്ല, പിന്നീട് ഒരു അല്ലല്ല, താങ്കൾ എച്ച് ഡി കുമാരസ്വാമിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഓർമ്മയുണ്ടോ? അതായത് കർണാടകയിൽ എച്ച് ഡി കുമാരസ്വാമിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഓർമ്മയുണ്ടോ? ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആരൊക്കെയാണ് അണിനിരുന്നത്? ശ്രീ ഷാബു പ്രസാദ്, ഞാൻ ആരുടെയും വിവേചനാധികാരത്തെ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷേ ഇങ്ങനെയുള്ള വിവേചനാധികാരങ്ങൾ ഉപയോഗിക്കുന്നവരാണ് ഇവിടെ ബി ജെ പിയെ താഴെ ഇറക്കാൻ ഒന്നിച്ച് നിൽക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തമാശയായി മാറും. അത്രേ ഞാൻ പറഞ്ഞു. ഈ കാലഘട്ടത്തിലെ തമാശയൊന്നും അല്ല, അതായത് എച്ച് ഡി കുമാർ അല്ലല്ലോ, ഒരു മിനിറ്റ്, ഈ കാലഘട്ടത്തിലെ ഒരു തമാശയല്ല. അതായത് താങ്കൾക്ക് ആ ഒരു പിക്ചർ ഓർമ്മയില്ലാഞ്ഞിട്ടായിരിക്കും ഈ പറയുന്ന എച്ച് ഡി കുമാർ. അല്ലല്ലോ, ഒരു നിമിഷം, കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എച്ച് ഡി കുമാരസ്വാമി അധികാരത്തിലെത്തുമ്പോൾ എച്ച് ഡി കുമാരസ്വാമിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ മുഖ്യമന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും ആരൊക്കെയായിരുന്നു അറിയാമോ? താങ്കൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജി, അഖിലേഷ് യാദവ്, അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ ഈ ആ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ഭാഗമായിരുന്നു. ശ്രീ ഷാബു പ്രസാദ്, എന്നിട്ട് എവിടെ പോയി ഇതൊക്കെ? അല്ല നോക്കൂ, രാഷ്ട്രീയമായി അല്ല, അതാ പറഞ്ഞത്, താങ്കൾ ഇപ്പൊ പറഞ്ഞില്ല അതൊക്കെ വെറും സ്വപ്നമാണ് എന്ന് പറഞ്ഞാൽ സ്വപ്നമൊന്നുമല്ല, ഇതൊക്കെ തന്നെയും ഇന്ത്യ കണ്ടിട്ടുണ്ട്, ഇന്ത്യയുടെ ജനാധിപത്യം കണ്ടിട്ടുണ്ട്. അതൊക്കെ
എന്നിട്ട് എന്നിട്ട് ഇപ്പോ ശരിക്കും തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് ഈ സമയത്താണല്ലോ കാണേണ്ടത് ഇവരുടെ ഐക്യവും ശക്തിയും ഒക്കെ. ജമ്മുവിലൊക്കെ ഇങ്ങനെ കാണിക്കുന്ന സ്റ്റേജ് ഷോ കൊണ്ടൊന്നും കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ശരി, ആയിക്കോട്ടെ. കെ ടി കുഞ്ഞുകണ്ണൻ, നോക്കൂ, നമുക്കറിയാവുന്നത് പോലെ തന്നെ ഈ ഗുജറാത്തിൽ തുടങ്ങിയ കാവ്യവൽക്കരണം ഇപ്പോൾ ഇന്ത്യയിൽ ഇത്രയധികം വ്യാപിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ബി ജെ പി വലിയ ശക്തിയായി നമുക്കറിയാലോ. പാർലമെന്റിലൊക്കെ തന്നെയും മൃഗീയ ഭൂരിപക്ഷമുള്ള ബി ജെ പിക്ക് പല ബില്ലുകളും വളരെ ശക്തമായി വളരെ സുഗമമായി പാസാക്കി എടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വലിയ രീതിയിൽ പല കാര്യങ്ങളിലും രാജ്യം അസ്വസ്ഥത രേഖപ്പെടുത്തുന്നു. കർഷക സമരങ്ങൾ നമ്മുടെ രാജ്യം കാണുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. സി പി എം ഇവിടെ തുടർച്ചയായി തന്നെ വർഗീയതയാണ് ഫാസിസമാണ് ഈ രാജ്യത്തെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊരു അറുതി വേണ്ടേ ശ്രീ കെ ടി കുഞ്ഞുകണ്ണൻ? അതിന് ഈ പ്രതിപക്ഷ ഐക്യനിര എന്നുള്ളത് ഇപ്പോഴും സാധ്യമല്ല എന്നുള്ള വലതുപക്ഷത്തിന്റെ ചിന്തയല്ലേ ആദ്യം പൊളിക്കേണ്ടത്? അത് വളരെ കോൺക്രീറ്റ് ആയിട്ട് നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപർണ, ഇന്ത്യയിലെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി കാര്യത്തിൽ വ്യക്തമായ വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്ന് ദേശീയ തലത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഐക്യമുന്നണി ഉണ്ടാകാൻ പോകില്ല, അതിൻ്റെ സാധ്യതയില്ല. എന്നാൽ ഇന്ത്യയിൽ ബഹുജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന പല സംസ്ഥാനങ്ങളും ഭരിക്കുന്ന റീജിയണൽ സ്വഭാവമുള്ള പാർട്ടികളുണ്ട്, മതനിരപേക്ഷ ഇടത് പാർട്ടികളും ഉണ്ട്. ഇവ തമ്മിലുള്ള വലിയൊരു ഐക്യത്തിൻ്റെ സാധ്യത ഇന്ത്യ രാജ്യത്ത് തെളിഞ്ഞു വരിക. അങ്ങനെ വരികയാണെങ്കിൽ ആ ഐക്യം അതാത് പ്രദേശങ്ങളുടെ മേഖലകളുടെ സവിശേഷതയനുസരിച്ച് ബി ജെ പി ഇതര വകുപ്പുകളെ ഏകോപിപ്പിക്കാൻ ആവശ്യമായ ഒരു ടാക്ടിക്കൽ ലൈൻ സ്വീകരിക്കും. ഇതാണ് സി പി എമ്മിന്റെ നിലപാട്. അതനുസരിച്ച് കൊണ്ട് എന്താണ് ത്രിപുരയിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ആകെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളുമായിട്ട് ഐക്യമുണ്ടാക്കും, ധാരണയുണ്ടാക്കും, നീക്കുപോക്കുണ്ടാക്കും, ഓരോ സംസ്ഥാനത്തിന്റെയും പ്രത്യേകത അനുസരിച്ചുള്ള നിലപാടുകൾ ചെയ്യും. ദേശീയ തലത്തിൽ പഴയതുപോലുള്ള ഒരു മുന്നണി ബന്ധമുണ്ടാക്കുക ഇന്നത്തെ സാഹചര്യത്തില് നമ്മുടെ സാഹചര്യം തന്നെ അത് അത്ര അനുകൂലമല്ല എന്നാണ് സി പി എം വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പൊ കാശ്മീരിലൊരു സഖ്യം ഉണ്ടാകുമ്പോൾ എ ഐ സി സി നടത്തുന്ന ഒരു പരിപാടിയിൽ സി പി എം പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അത് എ ഐ സി സിയുടെ ഒരു പരിപാടിയാണ്. എന്നാൽ കാശ്മീരിൽ ബി ജെ പി വിരുദ്ധ ഒരു തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ അതിൻ്റെതായ നീക്കുപൊക്കുകൾ ഉണ്ടാകും. ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളും അതുണ്ടാകും. അതോടൊപ്പം തന്നെ എന്താണ് ദേശീയ തലത്തിലെ മുഖ്യപ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഇന്ന് എത്തപ്പെട്ടിരിക്കുന്ന അപജയത്തെ ദൗർബല്യങ്ങളെ നമ്മൾ കാണാതിരുന്നിട്ടു കാര്യമില്ല. ഇപ്പോ യു പി അതിന്റെ ക്ലാസിക്കൽ ഉദാഹരണമാണ്. യു പിയിൽ കോൺഗ്രസ് പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയ അനുഭവം മുലായം സിംഗ് യാദവിന്റെയും അതേപോലെ തന്നെ അഖിലേഷ് യാദവിന്റെയും പാർട്ടിക്ക്. എന്നാൽ സഖ്യമുണ്ടാക്കാതെ അവർ മത്സരിച്ചു. അങ്ങനെ മത്സരിക്കുന്ന സാഹചര്യം എന്താണ് ഇന്ത്യയിൽ സംഘപരിവാർ ഉയർത്തുന്ന, പ്രത്യേകിച്ച് യു പി എൽ സംഘപരിവാർ ഉയർത്തുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ അടക്കമുള്ള നിരവധി വിഷയങ്ങളുടെ ഒരു സാഹചര്യത്തിലാണ്, പ്രത്യേകിച്ച് കർഷക സമരങ്ങളുടെ ഒരു പശ്ചാത്തലത്തിലാണ്. പക്ഷെ കോൺഗ്രസ് അത്തരം ഒരു ധാരണ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വിജയസാധ്യത എല്ലാ സ്ഥലത്തും ഈ അഖിലേഷ് യാദവിന്റെയും ജയകാന്ത് ചൗധരിയുടെയും സ്ഥാനാർത്ഥി പേരായിട്ട് അവർ സ്ഥാനാർത്ഥി കൊണ്ടുപോകുന്നു. ഇത് തെരഞ്ഞെടുപ്പിലെ വോട്ടിന്റെ കണക്കൊക്കെ വെച്ച് നമ്മൾ പരിശോധിച്ചുള്ള കാര്യമാണ്. അപ്പൊ കോൺഗ്രസ് കുറെ കൂടി ഉത്തരവാദിത്വപൂർവ്വം പെരുമാറുക എന്നത് കോൺഗ്രസ് ആ കോൺഗ്രസിന്റെ തന്നെ യാഥാർത്ഥ്യത്തെക്കുറിച്ച്, കോൺഗ്രസിന്റെ അവസ്ഥയെക്കുറിച്ച് ആത്മവിമർശനപരമായ ഒരു സമീപനം സ്വീകരിക്കേണ്ട ഒരു ഘട്ടം കൂടിയാണ് ഇത്. കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും ഇപ്പൊ കോൺഗ്രസിനകത്ത്, ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന ചർച്ച എന്താണ്, ലോക്സഭയിലേക്ക് മത്സരിക്കണമോ അസംബ്ലിയിലേക്ക് മത്സരിക്കണോ, അപ്പൊ മുഖ്യമന്ത്രിയുടെ കോട്ട് തുന്നണോ വേണോ അല്ലെങ്കിൽ കോട്ട് അഴിച്ചു വെക്കണോ, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളാണ്. യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കോൺഗ്രസ് ഏറ്റെടുക്കുന്നില്ല. ദേശീയ തലത്തിൽ കർഷക സമരം ഉൾപ്പെടെയുള്ള എന്തെല്ലാം സമരങ്ങൾ നടന്നു, ഈ സമരങ്ങളിൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു ട്രേഡ് യൂണിയന്റെ ഒരു കർഷക സംഘടനയുടെ എന്തെങ്കിലും മുൻകൈ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള നിരവധി പരിമിതികൾ ദേശീയ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനുണ്ട് എന്ന കാര്യം ഞങ്ങളുടെ വിമർശനമാണ്. ആ വിമർശനം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിക്കാനുള്ള സാധ്യത എന്ന നിലക്ക് കോൺഗ്രസുമായിട്ട് നീക്കുപോക്കോ ധാരണയും ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ജോഡയാത്രയുടെ സമാപനം എന്താണ് അതിനൊരു മാനദണ്ഡമാക്കി എടുക്കേണ്ട ഒരു ആവശ്യമില്ല. അത് എ ഐ സി സി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ ഒട്ട് അനവധി രാഷ്ട്രീയ പാർട്ടികളെ അവർ ക്ഷണിച്ചിട്ടുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികളിൽ ചില പാർട്ടികൾ പോകും, ചില പാർട്ടികൾ പോകില്ല. അത് അതാത് പാർട്ടികളുടെ ഒരു നിലപാടുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമാണ്. അതിന്റെ അർത്ഥം ഇന്ത്യയിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ ഒരു പിന്നോക്കം പോക്കം പോക്ക് സി പി എം പോലുള്ളൊരു പാർട്ടി നടത്തൂ എന്നല്ല. ശരി, ശ്രീ ജോർജ് പൊടി പറ, ഇപ്പോൾ ഈ ശ്രീ കെ ടി കുഞ്ഞുകണ്ണൻ പറഞ്ഞ കുറേ അധികം കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു കൺസിസ്റ്റൻസി ഇല്ലായ്മ,
അത് നമ്മളിപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ നേരത്തെ തന്നെ ഉയർത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിമർശനങ്ങളിൽ ഒന്നാണ്. രാഹുൽ ഗാന്ധിക്ക് ഒരു 6 മാസം കഴിഞ്ഞാൽ പിന്നെ ബോകടിക്കും, രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടൊന്ന് റിലാക്സ് ചെയ്യാനായി പോകും. ഈ ഒരു പാറ്റേൺ ഉണ്ട്. മാത്രമല്ല നിരവധിയായ സമരങ്ങൾ നടന്നു, ഹത്രസിൽ ഉൾപ്പെടെയുള്ള നടന്ന സമരങ്ങൾ, കർഷക സമരം, ഇതൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. ഈ പ്രതിപക്ഷ ഐക്യ നിരക്ക് ഊർജം പകരാൻ കോൺഗ്രസ്സിന് അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് എവിടെയെങ്കിലും കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ പോലെ ഇവിടെ ഇപ്പോൾ ഈ ദേശീയ വിഷയങ്ങളെക്കുറിച്ചല്ലോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ നിൽക്കുന്ന അപകടകരമായ ഒരു ഭീഷണിയെക്കുറിച്ചോ പ്രബലനായ ശത്രുവിനെക്കുറിച്ചോ സംസാരിക്കാതെ ഇപ്പോൾ ഈ ഭാരത് ജോഡോ യാത്ര എന്നതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടെ ഒക്കെ മെച്യൂരിറ്റി വേണ്ടേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം? നിരീക്ഷണത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നത് സി പി എമ്മിനെതിരെയുള്ള ഒരു യാത്രയല്ല, സി പി ഐക്കെതിരെയുള്ള ഒരു യാത്രയല്ല. കേരള ഇന്ത്യയില് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ശക്തമായി നിൽക്കുന്ന ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കും അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾക്കെതിരെ അല്ല. പ്രകടമായി തന്നെ ഭാരത് ജോഡോ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം സംഘപരിവാർ വിരുദ്ധതയാണ്. സംഘപരിവാർ ഇന്ത്യയിൽ ആകമാനം പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ ഉയർത്തിപ്പിടിച്ച് ഓരോരോ ഘട്ടങ്ങളിൽ വോട്ട് ബാങ്കുകളെ സൃഷ്ടിക്കുന്ന ആ ഹിന്ദു സമൂഹത്തെ മുഴുവൻ ചേർത്ത് പിടിച്ച് ഇന്ത്യ മഹാരാജ്യം കീഴടക്കുന്ന അവരുടെ വർഗീയ ആ ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരെ ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നിക്കണം. അത് യോജിപ്പിന്റെയും ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും ഒരു രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഇവിടുത്തെ ഏതെങ്കിലും സി പി എം പോലെയുള്ള ഇടത് മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന കക്ഷികൾക്കോ അതല്ല എന്നുണ്ടെങ്കിൽ ഡി എം കെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റേതെങ്കിലും പ്രാദേശിക തലത്തിൽ ശക്തമായ പാർട്ടികൾക്കോ എതിരെയാകുന്നത് ഒരിക്കലുമല്ല. നമ്മളത് കുറച്ച് കാണുകയാണ്. ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നത് എല്ലാം തിരഞ്ഞൊരു യാത്രയാണ്, അത് നയിക്കുന്ന രാഹുൽ ഗാന്ധി എല്ലാം തിരഞ്ഞൊരു നേതാവാണ് എന്നൊന്നും പറയുന്ന ആളല്ല. അദ്ദേഹത്തിന് പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികളെ മറികടന്ന് നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. ആ പരിമിതികളെ മറികടന്ന് സമീപകാലത്തൊന്നും ഒരു രാഷ്ട്രീയ നേതാവിനും ധൈര്യം വരാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷിയും തയ്യാറാകാത്ത രീതിയിൽ കാൽനടയായി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പോകുമ്പോൾ അത് സൃഷ്ടിക്കുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. അത് രാഷ്ട്രീയമായി സൃഷ്ടിക്കുന്ന വലിയ പ്രതിധ്വനികളുണ്ട്, മാറ്റലുകളുണ്ട്. നമ്മളത് അവഗണിച്ചിട്ട് കാര്യമില്ല. ജോഡയാത്രയ്ക്ക് മുമ്പുള്ള രാഹുൽ ഗാന്ധി, ജോഡയാത്രയ്ക്ക് ശേഷമുള്ള രാഹുൽ ഗാന്ധി എന്ന് ഒരുപക്ഷെ അദ്ദേഹത്തെ നമുക്ക് വേറിട്ട് കാണേണ്ടി വരും. നമ്മൾ അവഗണിച്ചിട്ട് കാര്യമില്ല. ആ യാത്ര ഏതൊക്കെ രീതിയിൽ മാധ്യമങ്ങൾ തമസ്കരിക്കാൻ ശ്രമിച്ചെങ്കിൽ, ഏതൊക്കെ രീതിയിൽ സി പി എം അടക്കമുള്ള കക്ഷികൾ തുടക്കത്തിൽ അത് അതിന്റെ പ്രസക്തിയെക്കുറിച്ച് അത് കടന്നു പോകാത്ത സ്ഥലങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ യാത്ര യഥാർത്ഥത്തിൽ അതിന്റെ പർപ്പസ് സെർവ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചെങ്കിലും അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അതിനകത്ത് കോവിഡ് മാനദണ്ഡങ്ങൾ പ്രോട്ടോകോൾ ഉപയോഗിച്ച് പോലും അതിനെ തടയാൻ ശ്രമിച്ചപ്പോഴും അതിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ഇപ്പോ ഏറ്റവും പ്രശ്നഭരിതമായ കാശ്മീരിലേക്ക് ചെന്ന് ഈ ജനുവരി 30 ആ യാത്ര അവസാനിക്കാൻ പോവാണ്. അപ്പൊ ആ യാത്രക്ക് ഒരു വിജയമായിരുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. ആലോചിച്ച് നോക്കണം. ഇന്നലെ ഫറൂഖ് അബ്ദുള്ള എന്ന് പറയുന്ന കാശ്മീരിന്റെ അനുശേത്യ നേതാവ് അദ്ദേഹം പറഞ്ഞ ഉപയോഗിച്ച വാക്കെന്താ? ശങ്കരാചാര്യരുടെ യാത്രയോടാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയെ ഉപമിച്ചത്. വേറെ വാക്കുകള് കിട്ടാഞ്ഞിട്ടല്ലോ. അത് വേണമെങ്കിൽ ഷാഹു പ്രസാദിന് വേണമെങ്കിൽ അതിനെ പരിഹരിച്ചിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അത് ആ പ്രയോഗം നടത്തിയത് ഒരു ഹിന്ദു നേതാവൊന്നും അല്ല. അതായത് ഫറൂഖ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരു മുസ്ലിം നേതാവ് അല്ലെങ്കിൽ ആ മുസ്ലിം സമുദായക്കാരനായ കാശ്മീരിലെ ഒരു ഒരു നേതാവാണ് ആ പ്രയോഗം നടത്തിയത്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇടതുമുന്നണിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താ പറയാ, കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയം, ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രത്തോളം ദേശീയ തലത്തിൽ കാര്യങ്ങളെ കാണേണ്ട, അതിനപ്പുറത്ത് കുറെ കൂടി അവരുടെ രാഷ്ട്രീയം ഇപ്പൊ കടന്ന് കറങ്ങുന്നത് കേരളം എന്ന ഓർബിറ്റിലാണ്. ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ബി ജെ പിക്കും കോൺഗ്രസിനും കുറെ കൂടി ദേശീയ തലത്തിൽ അവർക്ക് ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കേണ്ടതുണ്ട്. അവരുടെ പ്രസക്തി അവർക്ക് തെളിയിക്കേണ്ട ദേശീയ തലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവിടെ സി പി എം പക്ഷേ ഈ പറയുന്നത് പോലെ ദേശീയ തലത്തിൽ പ്രസക്തി ഉയർത്തിപ്പിടിക്കണമെങ്കിൽ ശ്രീ ജോർജ് പൊടിപ്പാറ, ഈ കഴിഞ്ഞ ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് എന്തായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം? ഈ പറയുന്ന ഉത്തർപ്രദേശ് ഇവിടെയൊക്കെ തന്നെ ഈ ഫൈറ്റ് ചെയ്യുന്നത്, ഈ പറയുന്ന ബി ജെ പിയുമായി ഫൈറ്റ് ചെയ്യുന്നത് പ്രാദേശിക പാർട്ടികളാണ് ശ്രീ ജോർജ് പൊടിപ്പാറ. അവിടെ കോൺഗ്രസ് ചിത്രത്തിൽ പോലും ഇല്ല. ഞാൻ അതിനൊരു മറുചോദ്യം ചോദിക്കട്ടെ.
ഞാനതിനൊരു മറുജ്യോതി പറഞ്ഞോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് 540 ലോക്സഭാ സീറ്റുകളുള്ള ഇന്ത്യയില് ഏതാണ്ട് 250-ഓളം 200-ലധികം സീറ്റുകളിൽ ഈ പ്രാദേശിക കക്ഷികൾക്കോ CPM-നോ CPI-ക്കോ അത്തരം കക്ഷികൾക്കൊന്നും ഒരു റോളും ഇല്ലാത്ത സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏതാണ്ട് 200-ഓളം സീറ്റുകളിൽ നേരിട്ട് മത്സരം നടക്കുന്ന BJP-യും കോൺഗ്രസും തമ്മിൽ നേരിട്ട് ഫൈറ്റ് നടക്കുന്നത്. ഇപ്പൊ താങ്കള് ഗുജറാത്തിന്റെ കാര്യം പറഞ്ഞു, UP-യുടെ കാര്യം പറഞ്ഞു. മറുവശത്ത് ഞാൻ ചോദിക്കട്ടെ, ഇതേ ഹിമാചൽ പ്രദേശിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലില് കോൺഗ്രസ് തോൽപ്പിച്ചത് ആരെയാ? BJP-യാണ്. അപ്പൊ കോൺഗ്രസിനെ മാറ്റി, ഞാൻ കോൺഗ്രസ് സർവ്വശ്രേഷ്ഠമായ ഒരു പാളിച്ചകളില്ലാത്ത ഒരു പാർട്ടിയാണെന്നല്ല പറയുന്നത്. പക്ഷെ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ പ്രതിപക്ഷ ഐക്യത്തെ അതിൻ്റെതായ പൂർണ്ണതയിലേക്ക് എത്തിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു ഐക്കൺ വേണം. അത് കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രതിപക്ഷ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് സാധ്യമല്ല. പക്ഷേ കോൺഗ്രസിൽ ആരാണ് അതിന്? ഇപ്പൊ നമ്മൾ DMK-യുടെ കാര്യം എടുത്താൽ MK Stalin ഉണ്ട്. MK Stalin-ന്റെ പേര് പറയാം. തൃണമൂൽ കോൺഗ്രസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടെ മമതാ ബാനർജിയുടെ പേര് പറയും. സമാജ്വാദി പാർട്ടി ആണെങ്കിൽ അഖിലേഷ് യാദവിന്റെ പേര് നമ്മൾ അവിടെ ശക്തമായി പറയും. കോൺഗ്രസ് രാഹുൽ ഗാന്ധിയിൽ നിൽക്കാമോ? അപ്പോ മല്ലികാർജ്ജുൻ ഖാർഗെ ആരാണ്? നമ്മൾ അങ്ങനെ രീതിയിൽ മല്ലികാർജ്ജുൻ ഖാർഗെ ആണോ രാഹുൽ ഗാന്ധി ആണോ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതുള്ള പ്രശ്നം. ഇങ്ങനെ ഒരു തരം കൺട്രോള് രാഹുൽ ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനാകാൻ വിസമ്മതിക്കുന്നു. പക്ഷെ പാർട്ടിയുടെ കാര്യങ്ങളിലെല്ലാം അദ്ദേഹം നിർണായക തീരുമാനം എടുക്കുന്നു. അദ്ദേഹമാണ് പാർട്ടി എന്ത് ചെയ്യണം തീരുമാനിക്കുന്നത്. ഇത്ര ഇൻസൈഡ് ഡ്രൈവിംഗ് വേണോ അല്ലെങ്കിൽ റിമോട്ട് കൺട്രോൾ വേണോ എന്നുള്ള ചോദ്യത്തിലൊക്കെ ഇതൊക്കെയാണോ, ഇതെങ്ങനെ ഒരു ജനാധിപത്യമാകും എന്ന ചോദ്യത്തിനൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ ചോദ്യങ്ങളോടൊന്നും ഈ പറയുന്ന ചെയ്യുന്നത് ശരിയാണെന്ന് അഭിപ്രായമില്ല. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ അവസ്ഥയിൽ നമ്മൾ വളരെ ചെറുതായ പ്രതിപക്ഷ കക്ഷികൾ, CPM അടക്കമുള്ള കക്ഷികൾ എന്താ പറയുക, ചെറിയ കാര്യങ്ങളുടെ പേരിൽ വലിയ ലക്ഷ്യങ്ങൾക്ക് തട സൃഷ്ടിച്ചാൽ ആത്യന്തികമായിട്ട് അതിന്റെ നേട്ടം കൊയ്യുക BJP ആയിരിക്കും. ഇപ്പൊ ഷാഹു പ്രസാദിന്റെ ആ നേരത്തെയുള്ള ആ ഒരു മറുപടിയിൽ തന്നെ അദ്ദേഹത്തിന്റെ സന്തോഷം കണ്ടോ? അദ്ദേഹം പറഞ്ഞത് എന്താ, ഇപ്പോ ആലോചന നടക്കുമ്പോ തന്നെ നിങ്ങൾ ഇങ്ങനെയാണ്, ആ നിങ്ങൾ എങ്ങനെ ഇതിനെ മൂർത്ത രൂപത്തിലേക്ക് എത്തിക്കും, നിങ്ങൾക്ക് എങ്ങനെ ഒരു പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് മത്സരിക്കാൻ പറ്റും, ഒരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയും, എത്ര മനോഹരമായി നടക്കാത്ത സ്വപ്നം. BJP ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ BJP സന്തോഷിപ്പിക്കുന്നത് അത് തന്നെയാണ്. പ്രതിപക്ഷ നിരയിൽ ഐക്യമില്ലായ്മ BJP സംബന്ധിച്ചിടത്തോളം, ഐക്യമില്ലാതിരിക്കുന്നിടത്തോളം കാലം BJP സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയല്ല, ഒരു ഭീഷണി ഇല്ല ദേശീയ തലത്തിൽ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ സന്തോഷം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. വിശാല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങളില് നമ്മൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. മുഖ്യ ശത്രുവിനെ തോൽപ്പിക്കാൻ ആരുമായും താൽക്കാലികമായ സന്ധികളാവാം എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളതും നമുക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന, കേരളം സൃഷ്ടിച്ച എക്കാലത്തെയും വലിയ രാഷ്ട്രീയ നേതാവായിട്ടുള്ള ശങ്കരൻ നമ്പൂതിരിപ്പാടല്ലേ? അദ്ദേഹത്തിന്റെ ഒരു ഒരു പൊളിറ്റിക്കൽ എന്താ പറയാ തിയറി അല്ലേ അത്? അപ്പൊ അതൊക്കെ അങ്ങനെ പലതും ഇവിടെ നിൽക്ക ചെയ്ത് നമ്മൾ രാഹുൽ ഗാന്ധി പക്വതയില്ലാത്ത ആളാണ് അല്ലെങ്കിൽ ഖാർഗെ എന്ന് പറയുന്നത് വെറും ഒരു ഉപഗ്രഹമാണ് ഇങ്ങനെയൊക്കെ പറയുന്നതിന് അപ്പുറത്ത് നിങ്ങൾ എന്താണ് പറയുന്നത്? വേറൊന്നുമല്ല സർ, അത് പറയേണ്ടത് കോൺഗ്രസ് കോൺഗ്രസ് തിരുത്തുകൾ അല്ലെങ്കിൽ കോൺഗ്രസിന് തിരുത്തലുകൾ ഉണ്ടാവുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്താവനം മുച്ചൂടും മുടിഞ്ഞു പോകണം എന്നുള്ളതല്ല. അത് മുടിഞ്ഞു പോകാൻ പാടില്ല. പ്രത്യേകിച്ചും മതേതരത്വം സംരക്ഷിക്കപ്പെടണമെങ്കിൽ, ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ശക്തമായ പ്രതിപക്ഷ പാർട്ടിയായി പ്രത്യേകിച്ചും ഈ കോൺഗ്രസ് കുറച്ചുകൂടി രാജ്യത്തോട് ഉത്തരവാദിത്തമുള്ള പാർട്ടിയാണ്. അപ്പോൾ ആ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ അത് കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നില്ല. ശ്രീ ഷാബു പ്രസാദ്, ഈ ഇപ്പോൾ ശരി ദയവായി തുടരുക. ശ്രീ ഷാബു പ്രസാദ്, ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഈ ഭാരത് ജോഡോ യാത്ര, ഈ ഭാരത് ജോഡോ യാത്ര നമുക്കറിയാലോ കടന്നു പോയത് മുഴുവൻ കാൽനടയായി കടന്നുപോയി കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള ആളുകളെ ഒന്ന് യോജിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ഒരേ നൂലിൽ കോർത്തെടുക്കുക എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിൽ ഏതാണ്ടൊക്കെ ഈ പറഞ്ഞതുപോലെ എവിടെയൊക്കെയോ ഒരു ഉണർവേകാൻ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടില്ലേ? BJP-ക്ക് ഒരു ഒന്നുകൂടി BJP ഒന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു നിലയല്ലേ? BJP വളരെ ശ്രദ്ധിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതിപ്പം തെരഞ്ഞെടുപ്പായാലും ഒരു പ്രതിയോഗിയെയും BJP വില കുറച്ച് കാണില്ല, ഒരു പ്രതിയോഗിയെയും കാണില്ല. അങ്ങനെ അങ്ങനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, ശത്രുവിനെ വില കുറച്ച് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തുടങ്ങി അതിന്റെ പരാജയം, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട്
ബി ജെ പി ഇതിനെല്ലാം വളരെ സൂക്ഷ്മമായിട്ട് തന്നെ നിരീക്ഷിക്കുന്നുണ്ടാകും. അത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന അതിന് എന്തെങ്കിലും പ്രതികരണമുണ്ടോ, ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്, ഇതൊക്കെ വിലയിരുത്തി തന്നെയായിരിക്കും ബി ജെ പിയുടെ തന്ത്രങ്ങൾ രൂപീകരിക്കുകയും ജനങ്ങളെ സമീപിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ യാത്രയുടെ ലക്ഷ്യം സാധിച്ചോ ഇല്ലയോ എന്നൊക്കെയുള്ളത് ഇനിയും വരും ദിനങ്ങളാണ് തെളിയിക്കേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ ഈ ഷോ ഓഫ് ഒന്നും കണ്ടുകൊണ്ട് നമുക്കൊരു അതിനെ വിലയിരുത്താൻ കഴിയില്ല. വരും ദിനങ്ങൾ തെളിയിക്കട്ടെ, അത് പ്രൂവ് ചെയ്യട്ടെ. ഇനി ഇതിന്റെ ഫോളോ അപ്പ് നടക്കും, കോൺഗ്രസ് അവർ ചെയ്യട്ടെ, അവർ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് അങ്ങനെ മാത്രമേ നമുക്കതിനെ വിലയിരുത്താൻ കഴിയുള്ളൂ. അല്ലാതെ ഇപ്പോഴത്തെ ഇതൊന്നും കണ്ടിട്ട് ഒരു തരത്തിലും നമുക്കതിനെ വിലയിരുത്താൻ കഴിയില്ല. അത് വരും ദിനങ്ങൾ തെളിയിക്കേണ്ട കാര്യമാണ്, ഡോക്യുമെന്റ് ചെയ്ത് നമ്മുടെ മുമ്പിൽ ഘട്ടഘട്ടമായിട്ട് തെളിവ് നിൽക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെയാണ് ബി ജെ പി ഇവിടം വരെ എത്തിയത്. ബി ജെ പി യാത്രകൾ, കാൽനട യാത്ര അല്ലെങ്കിൽ പല യാത്രകളും നടത്തിയിട്ടുണ്ട്, ആ യാത്രകളുടെ ഫോളോ അപ്പ് നടത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് ബി ജെ പി വളർന്ന് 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 രണ്ട് സീറ്റിൽ നിന്ന് ഇന്ന് ഇത് ഈ ഒരവസ്ഥയിലേക്ക് എത്തിയത്. അങ്ങനെ തന്നെയാണ് ചെയ്തത്. അതേപോലെ തന്നെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും ചെയ്യേണ്ടതും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ശരിയാണ് മുമ്പ് പറഞ്ഞ പോലെ സ്റ്റേജ് ഷോയെ കാര്യങ്ങളോ ഒക്കെ ആവശ്യം തന്നെയാണ്, പക്ഷെ അതിൽ മാത്രം നിന്നാൽ കാര്യങ്ങൾ നടക്കില്ല. ഇത് ചരിത്രം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഒരു കാര്യമുണ്ട്, എത്രയോ കാലം ഇവിടെ കോൺഗ്രസ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബി ജെ പി ഓപ്പോസിഷനില് അല്ലെങ്കിൽ തിരിച്ച് ഒരു മൂന്നാം മുന്നണി ഉണ്ടാകണം, ബി ജെ പിയും കോൺഗ്രസും അല്ലാത്ത ഒരു മൂന്നാം മുന്നണി സ്വപ്നം കണ്ടോണ്ട് ഇവിടെ ഈ കോൺഗ്രസ് അല്ല സി പി എം ജനതാദൾ അവര് ഇവര് അങ്ങനെ സർവമാനം ഉള്ള മുരുക്കി മൂർഖം പാമ്പുകളും എത്ര കാലം ഇവിടെ പരിശ്രമിച്ചതാണ്. എന്തെങ്കിലും നടന്നോ? നടന്നില്ലല്ലോ. എന്താ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രാദേശിക കക്ഷികളായി അവർക്കെല്ലാം അവരവരുടേതായ സ്വാർത്ഥ ലക്ഷ്യങ്ങളുണ്ട്, അവരുടേതായ അജണ്ടകളുണ്ട്, അതിനാണ് അവരുടെ പ്രയോറിറ്റി. അവരുടെ പ്രയോറിറ്റി അവർക്ക് ദേശീയമായ ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ദേശീയ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഓരോരുത്തർ, ഇപ്പൊ ഒരു വേറൊരു വലിയ ഉദാഹരണം ഞാൻ പറയാം, ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, 1998 ഒരൊറ്റ വോട്ടിന് ബി ജെ പി NDA ഗവൺമെന്റ് താഴെ വീണു. അന്ന് പറഞ്ഞു കേട്ടിരുന്നു, വാജ്പേയി ഗവൺമെന്റ് താഴെ ഇറങ്ങിയ 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ പുതിയ സർക്കാർ ഉണ്ടാക്കും. എന്നിട്ട് സർക്കാർ ഉണ്ടാക്കിയോ? അവിടെ ആദ്യം ഉടക്കി നിന്നത് മുലായം സിംഗ് യാദവും ശരത് പവാറുമാണ്. നടന്നില്ല. അവരുടെ മുമ്പിൽ കിട്ടിയ ഒരു മനോഹരമായ സുവർണാവസരം അവർ തന്നെ അതിൻ്റെ അകത്തെ ആൾക്കാർ തന്നെ തൊലച്ചു കളഞ്ഞു. എന്നിട്ട് വീണ്ടും ഇലക്ഷൻ നടന്നു, ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നു. ഇത് നമ്മുടെ മുമ്പിലുള്ള ചരിത്രമാണത്. എന്ത് കാരണം പറഞ്ഞുകൊണ്ടാണെന്നോ അന്ന് അവരുടക്കിയത്? സോണിയാഗാന്ധിയുടെ വിദേശ പൗരത്വം. അതാണ് ഇതിലെ ശ്രീ, അതാണ് അതാണ് അതിലെ പ്രശ്നം. ശ്രീ കെ ടി കുഞ്ഞുങ്ങൾ, നമ്മൾ ഈ പ്രതിപക്ഷം ഐക്യത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഈ പറയുന്ന എല്ലാവർക്കും തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആകണമെന്നാണ് ആഗ്രഹം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷ ഐക്യത്തിനെയൊക്കെ സാധ്യമാവൂ എന്നുള്ള ചോദ്യമുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഈ സ്ഥാനമൂഹികൾക്കൊന്നും നയിക്കാവുന്ന ഒന്നല്ല ഇന്ന് സംഘപരിവാറിന്റെ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള അവരുടെ ഒരു സ്വേച്ഛാധികാര ഭരണത്തിനെതിരായിട്ടുള്ള ഒരു സമരം എന്ന് പറയും. അതൊരു സമരമായി ഏറ്റെടുക്കാനും പാർലമെന്ററി അതിനുവേണ്ടിയുള്ള ഒരു മത്സരവേദിയാക്കാനും സന്നദ്ധമാണോ എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ നമ്മുടെ സുഹൃത്ത് പൊടിപ്പാറ തന്നെ, അയാളെ വളരെ അബോധത്തിൽ അത് കിടക്കുകയാണ്. ശങ്കരാചാര്യരുടെ യാത്രയോട് ഫറൂഖ് അബ്ദുള്ള അതെന്തുകൊണ്ടാണ് പറഞ്ഞത് എന്നുള്ളത് അയാളുടെ ചരിത്രബോധത്തിന്റെ ഒക്കെ പ്രശ്നമാണ്. ശങ്കരാചാര്യരുടെ യാത്ര എന്താണ്? ശങ്കരാചാര്യർ ബൗദ്ധ പ്രാമാണികതയെ ഇല്ല. ബൗദ്ധ പ്രാമാണികതയെ ഇവിടെ എന്താണ്, ഈ ബ്രാഹ്മണ്യത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, സംസ്കരിച്ച ബ്രാഹ്മണ്യത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഹിംസയും ക്രൂരതയും ഒക്കെ മാറ്റി അതിന് കുറച്ച് പ്രജ്ഞയും കരുണയും ഒക്കെ ഉണ്ടെന്ന് വരുത്താൻ വേണ്ടിയിട്ട് അഹിംസാ സിദ്ധാന്തവും അതിന്റെ പേരിൽ ഗോസംരക്ഷണവാദവും ഒക്കെ ഉയർത്തിക്കൊണ്ട് ഈ ശങ്കരാചാര്യർക്ക് ശേഷമാണല്ലോ ഇന്നത്തെ ഒരു ബ്രാഹ്മണാധികാരത്തിൽ അധിഷ്ഠിതമായ സംഘപരിവാറൊക്കെ പരിധാനം ചെയ്യുന്ന ഈ ഹൈന്ദവത ഉയർന്നു വന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഈ ചരിത്രവൽക്കരണം പോലും നമ്മുടെ അബോധം പറഞ്ഞു നിർത്തിക്കോട്ടെ ഷാവു, ഈ ചരിത്രവൽക്കരണം പോലും ഒപ്പിച്ചു വെച്ചിരിക്കുന്ന വളരെ അപകടകരമായ ഒരുപാട് രാഷ്ട്രീയമുണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. സി പി എം അതുകൊണ്ടാണ് ഞങ്ങൾ സാമ്പത്തിക നയത്തിന്റെയും രാഷ്ട്രീയ നയത്തിന്റെയും അതേപോലെ തന്നെ ഈ പ്രത്യയശാസ്ത്ര നിലപാടുകളുടെയും കാര്യത്തിൽ കോൺഗ്രസിനോട് അതിശക്തമായ വിയോജിപ്പുണ്ട്. അപ്പൊ തന്നെ എന്താണ് ഇവിടെ പൊടിപ്പാറ EMS ഉദ്ധരിച്ചല്ലോ, മുഖ്യശത്രുവിനെ പരാജയപ്പെടുത്താൻ നമുക്ക് മറ്റ് എതിരാളികളുമായിട്ട് വരെ ഐക്യമുണ്ടാകേണ്ടി വരും.
അത് ഏതൊരു യുദ്ധത്തിലെയും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെയും ഒരു സാമാന്യ രാഷ്ട്രീയ തന്ത്രം മാത്രമാണ്. ആ രാഷ്ട്രീയ തന്ത്രം ഉപയോഗിക്കേണ്ടി വരും. അടിസ്ഥാനപരമായ പല നിലപാടുകളും വിയോജിപ്പുണ്ട്. സാമ്പത്തിക നയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ കോൺഗ്രസുമായിട്ട് വിയോജിപ്പുണ്ട്. രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ് എടുക്കുന്ന പല നിലപാടുകളോട് വിയോജിപ്പുണ്ട്. ഇപ്പോ 370 വകുപ്പ് എടുത്തു കളഞ്ഞു. അത് കൊണ്ടുവന്ന രീതിയോട് മാത്രം എതിർപ്പുള്ള ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. അവരെ ഈ 370 വകുപ്പ് എന്ന് പറയുന്ന ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനോട് അവർക്ക് വിയോജിപ്പില്ല. അവരുടെ രാജ്യസഭാ തലവന്റെ പ്രസംഗത്തിൽ അത് വളരെ പ്രകടമായിരുന്നു. അപ്പൊ നമ്മൾക്ക് അവരുടെ പല കാര്യങ്ങളും നമുക്ക് വിയോജിപ്പ്, ആ വിയോജിപ്പ് ഉണ്ടാവും തന്നെ. ഇന്ന് ഭരണഘടനയ്ക്കും മതനിരപേക്ഷ ജനാധിപത്യ സംവിധാനങ്ങൾക്കും ഭീഷണിയാവുന്ന ഇന്ത്യ ആ രാജ്യത്തെ കോർപ്പറേറ്റുകൾ ഓക്സാം റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണല്ലോ നമ്മുടെ ഡാവോസിൽ അതിന്റെ വിശദാംശങ്ങളൊക്കെ അവതരിപ്പിക്കപ്പെടുകയും ലോകമാധ്യമങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ചർച്ചയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണോ നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. അപ്പോ 91 കോൺഗ്രസ് തൊട്ട് ഇപ്പോ നരേന്ദ്ര മോദി വരെയുള്ള ആളുകൾ പിന്തുടരുന്ന ഒരു സാമ്പത്തിക നയമാണ് ഈ അവസ്ഥ രാജ്യത്ത് സൃഷ്ടിച്ചത്. അതിന് ഹിസ്റ്റോറിക്കലായി മനസ്സിലാക്കാം. ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കിടയിലുണ്ട്. അങ്ങനെ വരുമ്പോഴും ബി ജെ പിയെ അധികാരത്തിൽ താഴെ ഇറക്കാൻ ശരി, ശ്രീ കെ ടി കുഞ്ഞുകണ്ണനാണ് സംസാരിക്കുന്നത്. പൂർണ്ണമായും പ്രത്യേകിച്ചും ഇപ്പോൾ ഉണ്ടാകുന്ന ഈ പ്രതിപക്ഷ ഐക്യനിര എന്നുള്ളത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഇനിയെങ്കിലും ഒരു പ്രതിപക്ഷ ഐക്യനിര രൂപം കൊണ്ടില്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ബി ജെ പിക്കെതിരെ എത്രത്തോളം ശക്തമായ പോരാട്ടം നയിക്കാൻ കോൺഗ്രസിന് കഴിയും എന്നുള്ളതും സംശയമാണ്. വളരെ നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ, ശ്രീ കെ ടി കുഞ്ഞുകണ്ണൻ, ശ്രീ ഷാബു പ്രസാദ് ചർച്ചയിൽ പങ്കെടുത്തതിന് ഇടവേള.